കേരളത്തിൽ നിന്നും കർണാടകത്തിലേക്കുള്ള യാത്ര എളുപ്പമാക്കാൻ പുൽപ്പള്ളി ചേകാടിയിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ പണി ഇതുവരെ പൂർത്തിയായില്ല. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കാതെ വന്നതോടെ പണി തീർക്കാൻ കരാറുകാരന് മാർച്ച് വരെ സമയപരിധിയും നൽകിക്കഴിഞ്ഞു. ഇതിനകം പണി പൂർത്തിയായില്ലെങ്കിൽ സമരത്തിനിറങ്ങാനുള്ള ഒരുക്കത്തിലാണ് പ്രദേശവാസികൾ. ചെങ്ങാടത്തിലൂടെയുള്ള യാത്ര ഒഴിവാക്കാൻ 3 വർഷം മുമ്പ് തുടങ്ങിയതാണ് ചേകാടിപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം പണി. ഇതുവരെ പൂർത്തിയായിട്ടില്ല. എന്തുകൊണ്ട് പണി പൂർത്തിയാക്കുന്നില്ല എന്ന ചോദ്യത്തിന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്കും ഉത്തരമില്ല. അതേസമയം പ്രതിവർഷം ഈ ഉദ്യോഗസ്ഥർ കരാർ തുക കൂട്ടി നൽകുന്നുണ്ട് താനും. അതുകൊണ്ട് തന്നെ പണത്തിനു വേണ്ടി പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും കരാറുകാരും തമ്മിലുണ്ടാക്കിയ രഹസ്യധാരണയാണ് ഇതിന് കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് ഓരോ വർഷവും കാലാവധി നീണ്ടുപോകുന്നതനുസരിച്ച് ഈ പ്രവൃത്തിയുടെ എബോവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനപ്രതിനിധികളടക്കമുള്ളവർ പല പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുമ്പോഴും കരാറുകാരനും ഉദ്യോഗസ്ഥ ലോബിയും ഒത്തുകളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിനുള്ള താമസം നേരിടുന്നത്. മാർച്ച് മാസം കഴിയും മുമ്പെങ്കിലും പണി പൂർത്തിയാക്കണമെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ ആവശ്യം. ഉദ്യോഗസ്ഥരും കരാറുകാരും ഇതിന് തയ്യാറായില്ലെങ്കിൽ വഴിയിൽ തടയുന്നതടക്കമുള്ള സമരമുറയ്ക്ക് തയ്യാറെടുക്കുകയാണ് പ്രദേശവാസികൾ. ഏഷ്യാനെറ്റ് ന്യൂസ്, വയനാട്.